സമയ അപ്ഡേറ്റുകൾ നൽകും. ഓരോ മണ്ഡലത്തിലെയും ചിത്രം, അവസാന കണക്ക് കൂട്ടലുകളാണ് നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ആലത്തൂരിലേക്കാണ് ഇനി പോകുന്നത്. ദീപക് മലയമ്മ നൽകും ആലത്തൂരിലെ വിവരങ്ങൾ. ആലത്തൂരിൽ CPM ഉറച്ച വിജയ പ്രതീക്ഷ പുലർത്തുന്ന ഒരു മണ്ഡലമാണ് ആലത്തൂർ. ദീപക്, കെ രാധാകൃഷ്ണൻ ജയിച്ചു കയറുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ രമ്യാ ഹരിദാസ് ഭൂരിപക്ഷം കുറഞ്ഞാലും വിജയിക്കുമെന്ന് തന്നെയാണ് UDF ക്യാമ്പിൻ്റെ പ്രതീക്ഷ. ഏറ്റവും പ്രധാനം കരുവന്നൂർ വിഷയം ഉൾപ്പെടെ ചർച്ചയായ ആലത്തൂരിൽ ഡോക്ടർ ടി എൻ സരസുവിന് വേണ്ടി പ്രധാനമന്ത്രി തന്നെ നേരിട്ട് ഇടപെടലുകൾ നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെയെങ്കിൽ എങ്ങനെയായിരിക്കും ആലത്തൂരിലെ ചിത്രം എന്നാണ് മുന്നണികളുടെ അവസാനവട്ട പ്രതീക്ഷകൾ. വിനീത സൂചിപ്പിച്ചതുപോലെ തന്നെ ആലത്തൂർ എന്ന് പറയുന്നത് അഭിമാന പോരാട്ടമാണ് ഇരു മുന്നണികളെ സംബന്ധിച്ചും നടക്കുന്നത്. പ്രത്യേകിച്ച് LDF അവരുടെ മന്ത്രിയെ തന്നെ രംഗത്തിറക്കിക്കൊണ്ട്, ചേലക്കരയുടെ MLA രംഗത്തിറക്കിക്കൊണ്ട് മണ്ഡലം തിരിച്ചുപിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ, മറുവശത്ത് സിറ്റിംഗ് സീറ്റ് നിലനിർത്താനുള്ള ഏറ്റവും വാശിയേറിയ പോരാട്ടമാണ് രമ്യാ ഹരിദാസ് UDF കാൻഡിഡേറ്റ് നടത്തിയിട്ടുള്ളത്. അതേസമയം തന്നെ വോട്ട് വിഹിതം ഉയർത്താനുള്ള നീക്കങ്ങൾ NDAയുടെ ഭാഗത്തു നിന്ന് നടക്കുകയും ചെയ്തിട്ടുണ്ട്. അക്ഷരാർത്ഥത്തിൽ ആദ്യ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യ ഘട്ടത്തിലൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ ഒരു മെജോറിറ്റി ഒരു വിജയ പ്രതീക്ഷയുണ്ടായിരുന്നത് LDFനാണ്. പ്രത്യേകിച്ച് കെ രാധാകൃഷ്ണനെ പോലെ ഒരാളെ രംഗത്തിറക്കുമ്പോൾ അവിടെ നേരത്തെ നഷ്ടപ്പെട്ടു പോയ വോട്ടുകൾ അത് തിരികെ പിടിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയും, ഒപ്പം തന്നെ കെ രാധാകൃഷ്ണൻ്റെ ജനകീയത അത് പൂർണ്ണതോതിൽ വോട്ടാക്കി മാറ്റാമെന്നുള്ള പ്രതീക്ഷയും LDF ക്യാമ്പിനെ സംബന്ധിച്ചുണ്ടായിരുന്നു. ഇനി സംസ്ഥാനത്തെ ഭരണവിരുദ്ധ വികാരം ഏതെങ്കിലും തരത്തിലുണ്ടെങ്കിൽ അത് കെ രാധാകൃഷ്ണന് അങ്ങനെ ബാധകമാകില്ല എന്നുള്ളൊരു പ്രതീക്ഷ കൂടി LDF ക്യാമ്പ് വെച്ച് പുലർത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റൊന്ന് LDFനെ സംബന്ധിച്ചുള്ളത്, നേരത്തെ വിനീത പറഞ്ഞതുപോലെ തന്നെ കരുവന്നൂർ ഒരു പക്ഷേ ചർച്ചയായി മാറുകയാണ് എങ്കിൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് വടക്കാഞ്ചേരിയിലും കുന്നംകുളത്തുമായിരിക്കും. ആ രണ്ട് മണ്ഡലങ്ങളിലും താരതമ്യേന ഈ ഒരു വിഷയം ചർച്ച ചെയ്യപ്പെടുകയാണെങ്കിൽ ആ വോട്ട് വിഹിതത്തിൽ കുറവ് വരാനുള്ള സാധ്യതയുണ്ട്. അത് പക്ഷേ തരൂര്, ചിറ്റൂർ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ നിന്ന് ചേലക്കര, അതായത് രാധാകൃഷ്ണൻ നിലവിൽ പ്രതിദാനം ചെയ്യുന്ന നിയമസഭാ മണ്ഡലം, ആ മണ്ഡലത്തിൽ നിന്ന് അടക്കമുള്ള ഭൂരിപക്ഷം കൊണ്ട് ഈ കുന്നംകുളത്തെയും വടക്കാഞ്ചേരിയിലെയും വോട്ട് ചോർച്ചയുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ കഴിയും. അങ്ങനെ പൂർണ്ണതോതിൽ വിജയ പ്രതീക്ഷ എന്ന അർത്ഥത്തിലേക്ക് തന്നെ LDF ക്യാമ്പ് നിൽക്കുകയും ചെയ്തു. പെട്ടെന്നാണ് രമ്യാ ഹരിദാസ് പ്രചാരണ രംഗത്ത് സജീവമായി മാറുന്നതും, പെട്ടെന്ന് ട്രെൻഡ് അവിടെ ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന നിലയിലേക്ക് മാറുകയും ചെയ്യുന്നത്. രമ്യാ ഹരിദാസിനെ സംബന്ധിച്ച് കഴിഞ്ഞ തവണ 7 നിയമസഭാ മണ്ഡലങ്ങളിലും വലിയ തരത്തിൽ ഭൂരിപക്ഷം കൈപ്പിടിയിൽ ഒതുക്കിയിട്ടുള്ളതാണ്. പക്ഷേ ഇത്തവണ അത്ര കണ്ട് ഭൂരിപക്ഷം ഉണ്ടായില്ലെങ്കിൽ പോലും ഭൂരിപക്ഷം നിലനിർത്താമെന്നുള്ള പ്രതീക്ഷ വെച്ച് പുലർത്തുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ LDF ക്യാമ്പിനെ സംബന്ധിച്ച് 50,000 മുതൽ 70,000 വരെ വോട്ടിന് ഭൂരിപക്ഷം ഉണ്ടാകുമെന്ന് LDF ക്യാമ്പ് കണക്കുകൂട്ടുന്നുണ്ട്. അതേസമയം തന്നെ കഴിഞ്ഞ തവണയുണ്ടായിരുന്ന 158,000 ലീഡ് ഇല്ലെങ്കിൽ പോലും 110,000 വരെ ലീഡ് എന്ന അർത്ഥത്തിൽ വിജയം ഉണ്ടാകുമെന്ന് UDF ക്യാമ്പ് പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. അതേസമയം BJP യെ സംബന്ധിച്ച്, NDA ക്യാമ്പിനെ സംബന്ധിച്ച് TN സരസുവിനെ രംഗത്തിറക്കിയതോടുകൂടി കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന 8% നിന്ന് വോട്ട് വിഹിതം വലിയ രീതിയിൽ തന്നെ ഉയർത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ അവരും വെച്ചു പുലർത്തുന്നുണ്ട്. എന്തായാലും ഇനി മണിക്കൂറുകൾ മാത്രമാണ് രണ്ട് മുന്നണികളും ഉറപ്പായിട്ടും മണിക്കൂറുകൾ എണ്ണി കാത്തിരിക്കുകയാണ്. ആലത്തൂരും വാശിയേറിയ പോരാട്ടം തന്നെയാണ് അവിടെ നടന്നിട്ടുള്ളത്. ഏകപക്ഷീയമായ മത്സരം എന്നിടത്തുനിന്ന് സിറ്റിംഗ് MP രമ്യാ ഹരിദാസ് കനത്ത മത്സരം തന്നെ അവിടെ കാഴ്ചവെക്കുകയും ചെയ്തിട്ടുണ്ട്. BJP യും അവിടെ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ പോകും.